ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡബ്ബിംഗ് യാർഡിൽ ബയോ മൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള കൂറ്റൻ യന്ത്രസാമഗ്രികൾ നാഗ്പൂരിൽ നിന്നും എത്തിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ബയോ മൈനിംഗ് നടത്തുന്നതിനായി 10.82 കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ നഗരസഭയിലെ നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രമായ ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡബ്ബിംഗ് യാർഡിൽ ബയോ മൈനിംഗ് ആരംഭിക്കുന്നതിനാണ് യന്ത്രങ്ങൾ എത്തിച്ചത്. 4.5 ഏക്കർ വിസ്തൃതി വരുന്ന വളക്കുഴി മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ഭൂനിരപ്പിന് മുകളിൽ 31,995 ക്യൂബിക് മീറ്ററും താഴെ 55,905 ക്യൂബിക് മീറ്ററും മാലിന്യം നിലവിലുണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. ഇത് ഏകദേശം 44,589.18 മെട്രിക് ടൺ വരും. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം 10.82 കോടി രൂപയാണ് മൈനിങ്ങിന് അനുവദിച്ചിരിക്കുന്നത്. നാഗ്പൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SMS ലിമിറ്റഡാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് നാഗ്പൂരിൽ നിന്നും കൂറ്റൻ യന്ത്രസാമഗ്രികൾ എത്തിച്ചിരിക്കുന്നത്. മൂവാറ്റുപുഴ പട്ടണത്തിലെയും പരിസര പ്രദേശങ്ങളിലെയും മാലിന്യങ്ങൾ വഹിക്കുന്ന വളക്കുഴി എന്ന് പറയുന്ന ഡംപിംഗ് യാർഡിന് ഒരു ശാപമോക്ഷം എന്ന സങ്കല്പം മുൻനിർത്തി ഈ കൗൺസിൽ അധികാരത്തിൽ വന്ന നാൾ മുതൽ അവിടുത്തെ ശുദ്ധീകരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി നാഗ്പൂർ കേന്ദ്രമായിട്ടുള്ള ഒരു ഏജൻസിയുമായി ബന്ധപ്പെട്ട് ഡംപിംഗ് യാർഡിൽ ബയോ മൈനിങ് ആരംഭിക്കുന്നതിനുള്ള യന്ത്ര സാമഗ്രികളെല്ലാം അവിടെ എത്തിച്ചിട്ടുണ്ട്. ബയോ മൈനിങ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന പൊടിപടലങ്ങൾ അതുപോലെ ദുർഗന്ധമുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശമനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരികയാണ്. പ്രദേശവാസികളുടെ ആശങ്ക അകറ്റുന്നതിനായി വിവിധ ഘട്ടങ്ങളായി യോഗം ചേർന്ന് ബോധവൽക്കരണം നടത്തിയ ശേഷമാണ് മൈനിങ് ആരംഭിക്കാനുള്ള തീരുമാനമെടുത്തത്. ജനങ്ങളുടെ ആവശ്യത്തെ തുടർന്ന് മൈനിങ്ങിനിടെ ഉണ്ടാകാനിടയുള്ള ദുർഗന്ധം, പ്രാണികളുടെ ശല്യം, പൊടി എന്നിവയെ പ്രതിരോധിക്കാൻ കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ മാർഗനിർദ്ദേശം നടപ്പാക്കിക്കൊണ്ടാണ് മൈനിങ് നടത്തുന്നത്. യന്ത്രങ്ങൾ എത്തിച്ചതോടെ ദിവസങ്ങൾക്കകം വളക്കുഴിയിൽ ബയോ മൈനിങ് ആരംഭിക്കും. വിജയകരമായി പൂർത്തിയാക്കാനായാൽ ഖരമാലിന്യ സംസ്കരണ രംഗത്ത് ബഹുദൂരം മുന്നേറാൻ മൂവാറ്റുപുഴ നഗരസഭയ്ക്കാകും. ന്യൂസ് ബ്യൂറോ, മൂവാറ്റുപുഴ.